Hello friends, welcome back to my YouTube channel. I am Sandhya. Ellavarkkum Devu Special ilekku swagatham. Innu njan try cheyidekkunnathu nalla tasty konju thiyal aanu. Appo try cheythu nokkatha arilundengil try cheythu nokka. Ishtapeduvaanengil like cheyanum comment cheyanum marakkirathu. Video kandittu subscribe cheyyatha arilundengil subscribe cheyya. Appo video ilekku va. Appo da meenella njan nannakkan vechittundu. Nalla fresh meen aanu. Adu nannayi polichu eduthittu എടുത്തു വെക്കാം നന്നായി കഴുകി ഈ ഫിഷിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ ഇതിൻ്റെ താഴത്തെ ഭാഗവും ഈ മീനിൻ്റെ ബാക്ക് സൈഡിലൊരു അതിൻ്റെ ഒരു വെയിൻസ് ഉണ്ട് അത് ഫുൾ റിമൂവ് ചെയ്ത് നന്നായി കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് നന്നായി കഴുകിയെടുത്ത മീനാണ് അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം ക്ലീൻ ചെയ്ത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇതാ ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം എന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട് അതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കാരണം ഇത് പെട്ടെന്ന് അടി പിടിക്കാൻ കരിയാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ എപ്പോഴും നന്നായി ഇളക്കി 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 കൊടുക്കുക ഇപ്പോൾ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട് കണ്ടോ അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട് എന്നിട്ട് ഒന്നും കൂടി ഇളക്കി ഇതാ നല്ല കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട് അപ്പോൾ ഈ വെളുത്തിരിക്കുന്ന ചില ഭാഗങ്ങളെല്ലാം ഒന്നുകൂടി ഒന്ന് ആവണം അല്ലെങ്കിൽ അരയ്ക്കുമ്പോൾ ഒരു പച്ച ഇതായിട്ട് വരും പച്ച ചുവ വരും അപ്പോൾ നല്ല ബ്രൗൺ കളർ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി അതിൻ്റെ കൂടെ കുറച്ച് മല്ലിപ്പൊടി 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെമ്മീനും തേങ്ങയുടെ അനുസരിച്ചിട്ടാണ് അളവ് ഇതിന് ഞാൻ 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക ഞാൻ ഇതിനകത്ത് 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് അത് നന്നായി ഇളക്കുക ഇങ്ങനെ നമ്മളിപ്പോൾ പൊടികളെല്ലാം ചേർക്കുമ്പോൾ എപ്പോഴും തീ ഓഫ് ചെയ്തിട്ട് വേണം തേങ്ങയിലോട്ട് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാൻ കാരണം കത്ത് പിടിക്കാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ കയ്പ്പ് ചുവ വരും നമ്മൾ തീയിൽ അരയ്ക്കുമ്പോൾ കയ്പ്പ് ചുവ വരും അപ്പോൾ നമ്മളെപ്പോഴും തീ ഓഫ് ചെയ്തിട്ടിട്ടാണ് പൊടി ചേർക്കാൻ പോകും അല്ലെങ്കിൽ വെച്ചാൽ പുക കയറാൻ ചാൻസ് കൂടുതലാണ് ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ ഒരു പരുവം ഇതാണ് നല്ല ഡ്രൈ ആയി നല്ല മൂത്ത് കറക്റ്റ് പാകമായിട്ടുണ്ട് ഈ മിക്സിനെയും നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായി ഒന്ന് അരച്ചു കൊടുക്കാം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ നല്ല തരതരാന്ന് ഇങ്ങനെ ഇരിക്കും അപ്പോൾ നല്ലിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങ് അരച്ചെടുക്കാം ഇതാണ്ടോ ഈ ഒരു പരുവത്തിന് ഞാൻ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി ഞാൻ കുറച്ച് ഇതിന് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തും പച്ചമുളകും ഇഞ്ചിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ ഞാനൊരു ചീഞ്ചട്ടി വെക്കുകയാണ് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട് അതിനകത്തേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം തേങ്ങാക്കൊത്തൊന്ന് ചെറുതായിട്ടൊന്ന് വാടി മൂത്ത് വരുമ്പോൾ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം എല്ലാം ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ ഓരോന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് അതൊന്ന് നന്നായി ഇളക്കാം ഞാൻ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മുടെ തീയലിന് എപ്പോഴും ടേസ്റ്റ് ചുവന്നുള്ളിയാണ് അപ്പോൾ ഞാൻ ഒരു കുറച്ച് ചുവന്നുള്ളി ഞാൻ അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് നന്നായി ഇളക്കുക ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കുക എന്നിട്ട് കുറച്ച് പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക അപ്പോൾ അതാ കറിവേപ്പില ഇട്ട് കൊടുക്കണം കുറച്ച് ഇതിൻ്റെ കൂടെ കടുക് പൊട്ടിച്ചിട്ട് ഇടണമെങ്കിൽ ഇടാം കേട്ടോ ഞാൻ കടുക് ഇട്ടിട്ടില്ല ചില സ്ഥലത്ത് കടുക് ഇടുന്നുണ്ട് ഞാൻ കടുക് ഇട്ടിട്ടില്ല അപ്പോൾ ഇത് നന്നായി ഇളക്കി നല്ല ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം അപ്പോൾ ഇത് വഴന്ന് വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം അപ്പോൾ നമുക്ക് ചെമ്മീൻ ഒന്ന് വേവിച്ചെടുക്കണം അപ്പോൾ അതാ നമ്മൾ ഒരു മൺചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നല്ല കഴുകി വാരി വെച്ച ചെമ്മീൻ ഇട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക ആദ്യം കുറച്ചൊരു ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് പിന്നെന്താ ഈ 4 കുഞ്ഞിക്കഷ്ണം
കീറി ഇട്ടേക്കുന്നതാണ് ഞാൻ. കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ ചെമ്മീൻ വേവിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ചെമ്മീന് നല്ല വേവുണ്ട്. അപ്പോൾ എങ്ങനെ ഒരു 20-25 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിക്കാൻ. എന്നിട്ട് ഈ വഴറ്റി വെച്ചേക്കുന്ന ഇതുണ്ടല്ലോ, അത് നമ്മൾ പകുതി വേവാകുമ്പോൾ ഇട്ട് കൊടുക്കണം. അപ്പം ചെമ്മീൻ ഇതാ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴറ്റി വെച്ച ഇതെല്ലാം കൂടിയും കൂടി, തേങ്ങാക്കൊത്തും ചുവന്നുള്ളി എല്ലാം കൂടി ഈ മിക്സ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഇത് രണ്ടും കൂടിയും കിടന്ന് ഒരു പകുതി വേവും കൂടി ഉണ്ടല്ലോ, അപ്പോൾ ആ ബാക്കിയുള്ള വേവ് ഇതെല്ലാം കൂടി ഒന്ന് വേവണം. അപ്പോൾ ഈ ചെമ്മീനും ചെമ്മീൻ്റെ ഗ്രേവിയുടെയും പുളിയുടെയൊക്കെ തേങ്ങാക്കൊത്തിലോട്ടും പുളിയിലോട്ടൊക്കെ പിടിച്ച് ഒരു 10 മിനിറ്റോളം ഇങ്ങനെ കിടന്ന് ഇനി ഒരു ചെറിയ തീയിൽ കിടന്ന് വേവണം. ഒരു 20-25 മിനിറ്റ് വേണം ടോട്ടൽ ഇത് വെന്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം എന്നാ വെന്ത് കുറുകിയിട്ടുണ്ട് കണ്ടോ, ഇതിൻ്റെ ഗ്രേവിയെല്ലാം ചെമ്മീനെല്ലാം വെന്ത് നല്ല കറക്റ്റ് ഭാഗമായിട്ടുണ്ട്. വെന്തില്ലെങ്കിൽ നമുക്ക് വയറിനൊക്കെ വേദന വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെമ്മീൻ എപ്പോഴും നന്നായി വേവിക്കണം. ഇപ്പോൾ ഏകദേശം ഇതാ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ജസ്റ്റ് മിക്സ് അരച്ച് വെച്ച അരപ്പ് കറക്റ്റ് ഭാഗത്തിന് ഇരിക്കുവാണ്. അതൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അരപ്പൊന്ന് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതാ അരപ്പ് അതിലോട്ട് ഒഴിക്കുവാണ്. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കി മിക്സിയിലുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കുറച്ച് വെള്ളം നീട്ടി ഒഴിക്കുകയാണെങ്കിൽ ഇത്തിരി ഗ്രേവി കിട്ടും. എന്നിട്ടും അതും കൂടി ഒഴിച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ട് ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കി കൊടുക്കണേ. കാരണം ചട്ടിയുടെ അടിയിൽ ചൂടായിട്ടിരിക്കുമല്ലോ, അപ്പോൾ അടി പിടിക്കാൻ കുറുകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നന്നായി ഇളക്കി ഇളക്കി കൊടുക്കുക. ആ ടൈം തന്നെ നമ്മൾ ഉപ്പും പുളി എരിവെല്ലാം നോക്കണം കറക്റ്റ് ആണോ എന്ന്. ഇപ്പോൾ ഏകദേശം കറക്റ്റ് ആണ്, എല്ലാം കറക്റ്റ് പാകമാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി ഇളക്കി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീയൽ അപ്പോൾ നല്ല ടേസ്റ്റി ചെമ്മീൻ തീയലാണ് കേട്ടോ. അപ്പം നല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പം നല്ല കൊഞ്ച് കറി കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഈ തേങ്ങാക്കൊത്തൊക്കെ ചുമ്മാ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് മാറ്റുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു സോ മച്ച്. ബൈ ബൈ. ടേക്ക് കെയർ.